ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ജെ റെസിപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിങ് ഫിഷ് കൊണ്ട് ഒരു അടിപൊളിയൊരു മപ്പാസ് ഉണ്ടാക്കാം. നാട്ടിലെ ഐക്കൂറ തന്നെയാണ് ഇവിടെ കിങ് ഫിഷ് എന്ന് പറയുന്നത്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇതിനായിട്ട് അര കിലോ കിങ് ഫിഷ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കപ്പ് ഒന്നാം പാല്, ഒന്നര കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സബോള നീളന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി തൊലി കളഞ്ഞ് നീളന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് വേപ്പില, 10 ചെറിയുള്ളി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് നീളന് കീറിയെടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. നമുക്ക് ആദ്യം തന്നെ ഈ മീനിൽ ഒന്ന് മസാല ഇടാം. അതിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അടയാം, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, ഒരര മുറി ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം, അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മീൻ നന്നായിട്ട് മസാല ഇട്ടിട്ടുണ്ട്. മസാല ഒക്കെ നന്നായിട്ട് ഒന്ന് പിടിക്കാനായിട്ട് ഒരു 20 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. മീൻ മസാല തേച്ച് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് പാനിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഓരോരോ പീസുകളായിട്ട് ഇതിലേക്ക് ഇട്ടു കൊടുക്കാം. സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യാനായിട്ട് എല്ലാവരും വെളിച്ചെണ്ണ തന്നെ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മപ്പാസിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മീനെല്ലാം ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിന്ന് എടുത്തു മാറ്റാം. ഫിഷ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മപ്പാസ് റെഡിയാക്കാം. ഫിഷ് ഫ്രൈ ചെയ്ത് ബാലൻസ് വന്നാൽ അതേ വെളിച്ചെണ്ണ നമുക്ക് കളയേണ്ട കാര്യമില്ല. അപ്പോൾ അത് തന്നെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഉണ്ട്. വെളിച്ചെണ്ണയുടെ അളവ് കുറവാണെങ്കിൽ നിങ്ങൾ അല്പം വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ ഇഞ്ചിയും അരിഞ്ഞു വെച്ച സബോളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സബോള ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ആഡ് ചെയ്ത് തുടങ്ങാം. സബോളയൊന്നും അധികം നമ്മൾ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമുക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം വാട്ടിയെടുക്കാഞ്ഞത്. തക്കാളി ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് പൊടികളൊക്കെ മിക്സ് ചെയ്യാം. അതിനായിട്ട് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയേക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നോർമൽ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി അല്ല. മുളക് പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. മീൻ വറുത്ത സമയത്ത് നമ്മളതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് ഉപ്പിൻ്റെ അളവൊക്കെ നോക്കി വേണം ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് പുളി കിട്ടാനായിട്ട് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കാം. ഇത് തിളച്ചു വരുന്ന സമയത്ത് ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം.
മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കി വേണം ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. നമുക്ക് മീനൊന്നും ഉടയാണ്ടൊന്ന് ഇളക്കിയെടുക്കാനായിട്ട് ജസ്റ്റ് ഈ ചട്ടി ഒന്ന് എടുത്ത് ചിറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് കിട്ടും. ഇനി നമുക്ക് ഈ രണ്ടാം പാലിൽ കടന്ന് തന്നെ മാക്സിമം ഒന്ന് വറ്റിച്ചെടുക്കാം. ഞങ്ങളുടെ ഈ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഫംഗ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഈ സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. രണ്ടാം പാല് നന്നായിട്ട് വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. തിളക്കരുത്, തിളക്കുന്നതിന് മുന്നായിട്ട് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോവും. സാധാരണ മപ്പാസൊക്കെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുക. ഞാനിവിടെ കുറച്ച് ലിക്വിഡാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തിക്കായിട്ടുള്ള മപ്പാസാണ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കപ്പ് ഒന്നാം പാൽ ഒഴിച്ചതിന് പകരം അര കപ്പ് ഒന്നാം പാൽ ഒഴിക്കുക. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മപ്പാസ് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇവിടെ നിറക്കാം. ഇനി ഇതിലേക്ക് വേണ്ട താളിപ്പ് റെഡിയാക്കാം. ഇതിനായിട്ട് ഒരു ചീഞ്ചട്ടിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനിത് മപ്പാസിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇതൊരു സെർവിംഗ് ഡിഷിലോട്ട് പകർത്താം. അപ്പോൾ നമ്മുടെ അടിപൊളി ഫിഷ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആർക്കും എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചോറിൻ്റെ കൂടെയും ഡ്രൈ പാക്കിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോംബോ ആണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ റെസിപ്പിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ബൈ.